ഇന്ന് പുതിയൊരു ടൂളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് നമ്മളുടെ ടൂള്. അതായത് മണ്ണിൽ കുഴി എടുക്കാൻ പറ്റുന്ന ഒരു ഉപകരണമാണിത്. ഇതിൻ്റെ പേര് പോസ്റ്റ് ഹോൾ ഓഗർ ഡ്രിൽ. അതാണ് ഇതിൻ്റെ പേര്. അതായത് പോസ്റ്റൊക്കെ കുഴിച്ചിടാൻ അതായിരിക്കും ഉദ്ദേശിക്കുന്നത്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. എല്ലാ സൈറ്റിലും തന്നെ ഇത് കിട്ടും. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാൻ വളരെയധികം അന്വേഷിച്ച് നടന്ന ഒരു പ്രോഡക്റ്റാണിത്. അതുകൊണ്ടാണ് എനിക്ക് ഇത് കിട്ടിയപ്പോൾ വളരെ സന്തോഷമായി. ഇത് കണ്ടു, വളരെ നല്ലൊരു രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ. ഇതിങ്ങനെ മണ്ണിൽ കുത്തിയിട്ട് ഇങ്ങനെ കറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് കുഴിയെടുക്കാം. നല്ലൊരു വട്ടം, ഈ ഒരു വട്ടം കിട്ടും. വട്ടത്തിൽ കുഴിയെടുക്കാം. അതുപോലെ മുരിക്കിൻ്റെ കാലിടാൻ, അതുപോലെ വേലി കെട്ടാൻ, അതുപോലെ പല കാര്യങ്ങൾക്കും ഇത് നമുക്ക് ഉപയോഗിക്കാം. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ടൂളാണിത്. നമുക്ക് ഇതും കൊണ്ട് എങ്ങനെയാണ് കുഴി കുത്തുന്നതെന്ന് നമുക്ക് പരിചയപ്പെടാം. ഒരു കൊടി നട്ടതാണ്. അതിൻ്റെ മുരിക്ക് കാലിട്ടിട്ടുണ്ടായിരുന്നു, അത് പോയി. ഇപ്പോൾ തൽക്കാലം നമ്മളൊരു കമ്പ് കുത്തി വെച്ചേക്കുക. അത് മാറ്റിയിട്ട് നമ്മളവിടെ ഈ മെഷീനും കൊണ്ടൊരു കുഴിയെടുത്ത് ഒരു മുരിക്കും കാലിടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ആ കരിയിലൊക്കെ കിടക്കുന്നതൊന്ന് മാറ്റിയിട്ട് നമുക്ക് കുഴിയെടുക്കാം. അപ്പോൾ അതവിടെ വെച്ചിട്ട് കറക്കിയാൽ മതി. വെച്ചിട്ട് നമ്മളൊന്ന് മണ്ണിലേക്ക് അമർത്തി കുറച്ചൊന്ന് താത്തി വയ്ക്കണം. അതിന് ശേഷം അത് വലത്തോട്ട് കറക്കുക. അതായത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ നല്ല ശക്തിയായിട്ട് കറക്കണം. അത്യാവശ്യം ബലം പ്രയോഗിച്ച് തന്നെ കറക്കണം. എന്നാലാണ് ഇച്ചിരി കട്ടിയുള്ള മണ്ണാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് കാണാം കറക്കുന്നതനുസരിച്ച് അത് താഴ്ന്നു പോകുന്നുണ്ട്. അതുപോലെ മണ്ണ് അതിനകത്ത് വരുന്നുണ്ട്. അത് നമുക്ക് പൊക്കിയെടുത്ത് കളഞ്ഞാൽ മതി. വളരെ എളുപ്പമാണ്. മണ്ണ് വേറെ കൈയൊന്നും വെച്ച് കോരി കളയേണ്ട ആവശ്യമില്ല. ആ മെഷീനിൽ തന്നെ മണ്ണ് ലോക്കായിരിക്കുന്നുണ്ട്. ചില നനഞ്ഞ മണ്ണാണ്, അതുകൊണ്ടായിരിക്കും. പൊടിയാണെങ്കിൽ അങ്ങനെ ഇരിക്കാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ അത് നനഞ്ഞ മണ്ണായതുകൊണ്ട് ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. പൂർണ്ണമായിട്ടും അത് ആ മെഷീൻ്റെ ആ ഒരു അതിൻ്റെ അകത്ത് ഫില്ലായിരിക്കുന്നത് ചാടി പോകുന്നില്ല. അത് നമുക്കൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. നന്നായിട്ടിങ്ങനെ തല്ലി കളഞ്ഞാലാണത് പോകുന്നുള്ളൂ. നമുക്ക് ഇടയ്ക്ക് കമ്പിട്ട് കുത്തിയും കളയേണ്ടി വരുന്നുണ്ട്. കാരണം മഴ പെയ്ത് നന്നായിട്ട് മണ്ണ് നനഞ്ഞ് കിടക്കുകയാണ്. അതാണ് പ്രശ്നം. എന്നാലും മറ്റ് മാർഗ്ഗങ്ങളെ ഉപയോഗിച്ച് നോക്കുമ്പോൾ വളരെ എളുപ്പമാണ്. നമ്മൾ കറക്കി കൊടുക്കുന്നതനുസരിച്ച് നന്നായിട്ട് കുഴി പെട്ടെന്ന് തന്നെ താന്ന് പോകുന്നുണ്ട്. മുരിക്കുംകാലിടാനാണ്, അത്രയും താന്നാൽ മതി. നമ്മളിനി മുരിക്കുംകാല് വെച്ചിട്ട് ഇനി ഒന്ന് മണ്ണിട്ട് മൂടി കൊടുത്താൽ മതി. മണ്ണിട്ട് മൂടിയിട്ട് നന്നായിട്ട് ഉറപ്പിച്ച് കൊടുക്കണം. മുള്ളു കൊള്ളാതെ പതുക്കെ മണ്ണിട്ട് ഉറപ്പിച്ചിട്ട് നമ്മൾ ഒരു കമ്പിട്ട് അതൊന്ന് കുത്തി ഉറപ്പിക്കുകയാണ്. കാരണം അത് ചെരിഞ്ഞൊന്നും പോകാതിരിക്കാൻ, കാറ്റത്തോ അല്ലെങ്കിൽ അത് പോകാതിരിക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഉറപ്പിച്ച് കൊടുക്കണം. അതുപോലെ ഇനി ആ മണ്ണൊന്ന് ക്ലീൻ ചെയ്ത് കളയണം. അത് കമ്പ് വെച്ച് തന്നെ കുത്തി കളയണം. അത് മാത്രം ഇച്ചിരി ഇതിനകത്തൊരു പ്രയാസമുള്ളതായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. ഇനി നമ്മളൊരു വയലിലേക്ക് പോവാണ്. അവിടെ അത്യാവശ്യം ഇളക്കമുള്ള മണ്ണാണ്. എന്തോരം കുഴി കുഴിക്കാം എന്നാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത് ഈ ഒരു മെഷീൻ കൊണ്ട്. എത്ര ആഴത്തിൽ വരെ കുഴിക്കാമെന്ന്. 104 സെൻറ്റിമീറ്ററാണ് അതിൻ്റെ ഉയരം. അതായത് ഒരു 3.5 അടി. അപ്പോൾ അതിലൊരു 100 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 90 സെൻറ്റിമീറ്റർ വരെ നമുക്ക് കുഴിയെടുക്കാൻ പറ്റുമായിരിക്കും. ഇത് വളരെ എളുപ്പത്തിൽ. എനിക്ക് തോന്നുന്നു മൊത്തം ഞാനിതൊരു 3 മിനിറ്റ് കൊണ്ടാണ് ഇത് കുഴിയെടുത്തത്. പക്ഷെ അത് ഞാൻ ഇച്ചിരി കൂടെ സ്പീഡിലാണ് ഇതിനകത്ത് കാണിക്കുന്നത്, മൊത്തം കാണിക്കുന്നില്ല. അതുപോലെ വളരെ എളുപ്പത്തിൽ നമുക്കത് കുഴിയെടുക്കാൻ പറ്റുന്നുണ്ട്. മണ്ണ് അതുപോലെ തന്നെ സിമ്പിളായിട്ട് വലിച്ച് ഒരു കുഴൽക്കിണറൊക്കെ അടിക്കുന്ന പോലെ തന്നെ വലിച്ചെടുത്ത് കളയാൻ പറ്റുന്നുണ്ട്. ഇതാണ് നമ്മളിപ്പോൾ എടുത്ത കുഴി. ഒരു 90 സെൻറ്റിമീറ്റർ എങ്കിലും 1 മീറ്റർ അടുത്ത് ആഴം കാണും അതിന്. ഞാൻ ഒന്നുകൂടെ ആ മെഷീൻ അതിനകത്തേക്ക് ഇറക്കി വെച്ച് കാണിച്ചു തരാം. ഇത് വളരെ നല്ല ടൂളാണ്. നിങ്ങൾ ഇതിൻ്റെ കുഴിയെടുക്കുന്നത് എത്ര എളുപ്പമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അത്യാവശ്യം ഉറപ്പുള്ള മണ്ണ് തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആവശ്യമുള്ളവരൊക്കെ ഇത് വാങ്ങിക്കുക. നമുക്ക് എപ്പോഴും ഉപകാരപ്പെടും. പല ആവശ്യങ്ങൾക്ക് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ കൂടുതൽ വീഡിയോ ലഭിക്കാനായിട്ട് സിമ്പിൾ ടെക്നിക്സ് എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.